മീറ്റർ ഓണാകാൻ നേരത്ത് മീറ്റർ പ്രോപ്പറായിട്ട് വർക്കാവുന്നുണ്ട്, ഫ്യൂൽ ഇഞ്ചക്ഷൻ്റെ വർക്ക്സ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു വേറൊരു ചോദ്യം വരുന്ന എന്താണ് റീസെയിൽ വാല്യൂ? റീസെയിൽ വാല്യൂ ഇപ്പോൾ NS200 ആണ് എടുക്കുന്നത്. NS200 സെക്കൻഡ് ഹാൻഡ് എടുക്കാനാണ് ഏറ്റവും കൂടുതൽ ഡൗട്ട്സ്. ഹലോ ഗൈസ്, എല്ലാ മച്ചാന്മാർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. മച്ചാൻമാർ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം പ്ലേസ് ആയിട്ടുള്ള കടലാണിപ്പാറയിലേക്ക്. കേട്ടോ, കടലാണിപ്പാറയിൽ എന്താണ് പരിപാടി എന്ന് വെച്ചാൽ, നമ്മുടെ ബാക്കിൽ ഒരു മൂന്ന് വണ്ടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അയ്യൻ NS200 ഇരിപ്പുണ്ട്, RC ഇരിപ്പുണ്ട്, Duke200 ഇരിപ്പുണ്ട്. Duke200 ആ പഴയ മോഡൽ ഡിസൈനാണ് കേട്ടോ, ആ ഒരു ഫസ്റ്റ് ജനറേഷനാണ് വരുന്നത്. RC നോക്കിയാൽ ഇതൊരു BS4 മോഡലാണ്. ഇതിപ്പോൾ നമ്മളൊരു മച്ചാൻ സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ് കേട്ടോ. സെക്കൻഡ് ഹാൻഡ് എടുത്തിട്ടുള്ള ഒരു നല്ല അത്യാവശ്യം നല്ല മോഡിഫൈഡ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളിലോട്ട് നേരെ പോവാം. അത് കഴിഞ്ഞ് നമ്മൾ NS200 ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് വണ്ടി എടുത്ത് വെച്ചതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്പിലിനി കണ്ടല്ലോ തന്നെ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ എനിക്കിപ്പോൾ കുറേ മെസ്സേജ് വരുന്നൊരു കാര്യമാണ്, മച്ചാനെ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ത്. ഇപ്പോൾ എങ്ങനെയാണ് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി? എനിക്കൊരു വണ്ടി എടുക്കാൻ ആഗ്രഹമുള്ളൂ, ഒരു ബജാജിൻ്റെ NS ആണ് എനിക്ക് എടുക്കാൻ ആഗ്രഹമുള്ളത്, അതുപോലെ തന്നെ RC200 എടുക്കാൻ ആഗ്രഹമുള്ളൂ, അതുപോലെ Duke200 ആണ് എടുക്കാൻ ആഗ്രഹമുള്ളൂ. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട? ഇതിനു മുമ്പ് ഞാൻ NS200 വെച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോക്ക് ഞാൻ റീച്ച് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ മച്ചാമാരെ, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നില്ലോ, സബ്സ്ക്രൈബ് ചെയ്തേക്കും, തുടർന്ന് നടന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇൻസ്റ്റാഗ്രാം ID, ഫേസ്ബുക്ക് പേജ് കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പവറാക്കാം, പവറേഷ് ആക്കാം. അപ്പോൾ അതാ ഗൈസ്, നമുക്ക് ആദ്യം RC തന്നെ തുടങ്ങാം. അപ്പോൾ RC നോക്കിയാൽ അതാ പക്ക ഒരു ഗ്ലോസി ബ്ലാക്കിൽ നല്ല അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളൊരു മോഡിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒയ്യാൻ അതിൽ കുറച്ച് ബ്രാൻഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 200 ആണ്, BS4 മോഡലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ഓണറാണ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. രണ്ട് പേരുണ്ട് കേട്ടോ, രണ്ട് വണ്ടിയുടെ ഓണേഴ്സ് ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് RC ഓണറാണ് പരിചയപ്പെടാം. മച്ചാനെ പേരെന്നായിരുന്നു? അനന്തു. അത് കഴിഞ്ഞ് നമ്മളെ മച്ചാൻ ലൂസ് നെറ്റ് Duke200 ആളാണ്. നമ്മൾ ഇതിന് ഇഷ്ടം പോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ടയറൊക്കെ മറന്നല്ലേ. അപ്പോൾ എന്തായാലും മച്ചാൻ എത്ര രൂപയ്ക്കാണെന്ന് വണ്ടി എടുത്ത? 180. ഇഷ്ടപ്പെട്ട് എടുത്ത്. എത്ര കിലോമീറ്റർ ഓടിയപ്പോഴായിരുന്നു എടുത്ത? 18 ഓടി. ഇപ്പം എത്ര കിലോമീറ്റർ ആയി? 21 ആയി. അപ്പോൾ എന്തായാലും വണ്ടി ഓവറോൾ നോക്കാൻ നേരത്തെ നമുക്ക് നൈസാണ് കേട്ടോ, നല്ല നീറ്റായിട്ടുള്ളൊരു വണ്ടിയാണ്. പിന്നെ നമുക്ക് നോക്കിയാൽ റിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ താഴോട്ട് വരുന്ന ഓട്ടോ ലോഗിൻ്റെ അണ്ടർബില്ലിയൊക്കെ വന്നത് ഇതൊക്കെ വാങ്ങിച്ചപ്പോഴുണ്ടായിരുന്നല്ലേ. ഈ സ്റ്റോക്ക് അണ്ടർബില്ലി എന്നായിരുന്നോ? അതെ, അതും തന്നു. ഇതിപ്പോൾ നോക്കിയാൽ നമ്മൾ അപ്പോളൊരു ടയറാണ് വരുന്നത്, ഫ്രണ്ടിലും വരുന്നുണ്ട്, അതുപോലെ ബാക്കിലും ടയറുണ്ട്, അതുപോലെ സ്പ്രോക്കറ്റ് ഉണ്ടായിരുന്നു. വണ്ടിക്ക് യാതൊരുവിധ ഒരു പോരായ്മ ഇല്ലായിരുന്നു, ഒരു കംപ്ലയിൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, അതുപോലെ തന്നെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നും ഇല്ല. അപ്പോൾ ഷോറൂമിൽ പോയിട്ട് നോക്കിയില്ലായിരുന്നോ സർവീസൊക്കെ? സർവീസും കാര്യങ്ങളൊക്കെ പക്കാൻ നീറ്റും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി നമ്പറും അതുപോലെ തന്നെ RC ഒരു കുറച്ച് ഡീറ്റെയിൽസും കൊടുത്തു തന്നെ. ഇപ്പോൾ ബജാജ് ആവട്ടെ, അല്ലെങ്കിൽ KTM ആവട്ടെ, MH ആവട്ടെ, ഏത് വണ്ടിക്കും നമുക്ക് ഷോറൂമിൽ നിന്ന് നമുക്ക് ഹിസ്റ്ററി എടുക്കാൻ പറ്റും, ആക്സിഡൻറ്റ് ഹിസ്റ്ററി അല്ലെങ്കിൽ സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടിയുടെ ഓവറോൾ ലുക്കും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. നോക്കിയാൽ കാണാൻ നൈസായിട്ട് തന്നെ ഉണ്ട്. അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് ഒരു വണ്ടി എങ്ങനെയാണ് സെക്കൻഡ് ഹാൻഡ് എടുക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ നമ്മൾ വണ്ടി ഒന്ന് ഓവറോൾ നോക്കാം. വണ്ടിക്ക് സ്ക്രാച്ച് ഉണ്ടോ, അതുപോലെ തന്നെ എന്തെങ്കിലും പോരായ്മകളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചെയിൻ സ്പ്രാക്കറ്റ് ചെക്ക് ചെയ്യുക. ഇപ്പോൾ Duke NS ആ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടികൾക്ക് മെയിനായിട്ട് ചെക്ക് ചെയ്യുന്നത് ഈ ഒരു ടയറുണ്ടല്ലോ, ഒരു സൈഡ് മാത്രം വെട്ടിത്തേയുന്ന പ്രശ്നം വരും, അതൊന്ന് ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് ഹെഡ്ലൈറ്റിൻ്റെ ബൾബും കാര്യങ്ങളും നോക്കുക, 4 ഇൻഡിക്കേറ്റേഴ്സ് വർക്കാവുന്നുണ്ടോ നോക്കുക, ഹോൺ അടിച്ച് നോക്കുക, ബാറ്ററിയുടെ ബാക്കപ്പ് നോക്കുക, പിന്നെ കോയിലൊക്കെ കാണിച്ച് കംപ്ലയിൻ്റ് ആണെങ്കിൽ ചാർജ് കയറത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ഉണ്ട്. കുറച്ച് നേരം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. മെയിനായിട്ട് ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് നിർത്തിയിട്ട് ഹോണൊന്ന് അടിച്ച് നോക്കുക കേട്ടോ, നല്ല രീതിക്ക് പ്രഷർ ചെയ്ത് രണ്ടൊന്ന് ഹോണൊന്ന് അടിച്ച് കൊടുക്കുക, നിർത്തുന്ന ആ ബാറ്ററി അത്രയും നല്ല രീതിക്ക് കവർ ചെയ്തെടുക്കും ബാറ്ററി ഈ ഹോൺ അടിക്കുന്ന സമയത്ത്. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് രണ്ട് പ്രാവശ്യം സെൽഫ് അടിച്ചാലും പെട്ടെന്ന് ആ ഒരു ബാറ്ററി പമ്മിപ്പോവും, കംപ്ലയിൻ്റ് ഉള്ള ബാറ്ററി ആണെങ്കിൽ പെട്ടെന്ന് പമ്മിപ്പോവും, അങ്ങനെ അറിയാൻ പറ്റും. അത് കഴിഞ്ഞ് വന്നാൽ നമ്മളെ ചെയ്സ് നോക്കിയാൽ ടെലിഫ്രെയിംസാണ് വരുന്നത്. ഇപ്പോൾ പുതിയ RC വരുന്ന സ്പ്ലിറ്റ് ചെയ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്, അറിയാലോ. അതിപ്പോൾ എന്തെങ്കിലും ചെയ്സ് ബെൻഡാകുക കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് പോർഷനകത്ത് മാറാൻ പറ്റും. അതുപോലെ ഇപ്പോൾ ഇത് പഴയ മോഡലാണ്, അതുപോലെ ഈ ഒരു ചെയ്സ് നോക്കിയാൽ ടെലിഫ്രെയിം ആണ്, പെട്ടെന്ന് ബെൻഡാവും, പെട്ടെന്ന് ബെൻഡാവും. അതുപോലെ തന്നെ KTMൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ ടു വെയിറ്റ് റേഷ്യൂ ആണ്, കാര്യം വെയിറ്റ് കുറച്ചിട്ടുള്ള മാക്സിമം പവർ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് ഇവരിപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ പുതിയ വണ്ടിയൊക്കെ പക്ക എയറോഡൈനാമിക്കാണ്, അതുപോലെ ഡിസൈൻസിൻ്റെ കാര്യങ്ങളൊക്കെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നേരെ NS അല്ലെങ്കിൽ ബജാജ് സെഗ്മെൻറ്റിലോട്ട് വരാൻ നേരത്തെ ഇവർ വാലി ഫോർ മണിയാണ് നോക്കുന്നത്. വാലി ഫോർ മണി അത്യാവശ്യം പിടിച്ച് നിൽക്കുക എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ, കാരണം ഇതിൻ്റെ ചെയ്സ് ഉണ്ടാവും ഇത്രത്തോളം കനമുണ്ട്, ചെയ്സ് മാത്രമായിട്ട് നല്ല വെയിറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെയ്സ് ബെൻഡ് ആവില്ല എന്ന് പറയുന്നില്ല, ബെൻഡ് ആവും, പക്ഷേ പെട്ടെന്ന് ബെൻഡ് ആവില്ല കേട്ടോ. ഇത് ഇപ്പോൾ KTM ഒക്കെ ചെറിയൊരു തട്ട് കെട്ടി അപ്പോഴേ ബെൻഡായി പോകും. കാര്യം എന്ന് പറഞ്ഞ് നോക്കിയാൽ ചെറിയ ഫ്രെയിമാണ്, അത് മെയിനായിട്ട് ആ ഒരു പവർ കയറി വരാൻ വേണ്ടി മാത്രമാണ് അവർ ഇത്രയും വെയിറ്റ് കൊണ്ടുവന്ന് കറക്റ്റ് കൺവേർട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ വണ്ടിയുടെ ഹാൻഡ്ലിങ്ങിൻ്റെ ഭാഗത്തൊക്കെ നോക്കുക, നമുക്ക് ഹാൻഡിൽ ബെൻഡ് ഉണ്ടോ എന്ന് നോക്കാം. പിന്നെ USD ആണെങ്കിൽ USD സീൽ ലീക്ക് ഉണ്ടോ എന്ന് നോക്കാം.
USD സസ്പെൻഷൻ പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഈ ഒരു ബാക്ക് സസ്പെൻഷനൊക്കെ ഉണ്ടല്ലോ, ഈ സസ്പെൻഷനൊക്കെ കുറേ കാലം കഴിയാൻ നേരത്ത് കംപ്ലൈൻ്റ് ആവും, സസ്പെൻഷൻ പ്രോപ്പറായിട്ട് വർക്ക് ആവാതെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്യുക. റേഡിയേറ്റർ ഫാനിന് വർക്കിംഗ് ആണോ എന്ന് അറിയാൻ വേണ്ടി നമ്മളിവിടുത്തെ ഹീറ്റ് സെൻസർ ഊരിയിട്ട് കഴിഞ്ഞാൽ അപ്പോഴേ അത് വർക്ക് ആവും കേട്ടോ, അത് കറങ്ങും. അപ്പോൾ അത് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കുക. കൂളൻ്റ് എഞ്ചിൻ ഓയിലുമായിട്ട് മിക്സ് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പം RS ആവട്ടെ, ഇപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റ് വണ്ടികൾക്കൊക്കെ വരും, കാലക്രമേണ വരണേണ്. ഒരു 5 വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഒരു കൂളൻ്റ് മിക്സ് ആവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളെ ഈ ഒരു ഡിസ്ക് പ്ലേറ്റ് ഉണ്ടല്ലോ, ഡിസ്ക് പ്ലേറ്റിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തടവി നോക്കാം, ചാലുണ്ടോ എന്ന് നോക്കാം. ഈ ഒരു ഡിസ്ക് പ്ലേറ്റ് പക്ക ജെന്യൂൻ ആണ്, കാര്യം വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. പക്ക പാഡ് കറക്റ്റ് ടൈമിൽ മാറി യൂസ് ചെയ്യുന്ന ഒരു ഓണർ ഉള്ള വണ്ടിയാണ്. ഇപ്പോൾ എൻ്റെ ഡിസ്ക് പ്ലേറ്റ് ഒക്കെ വേറെ ചെറിയ ചാലുണ്ട് കേട്ടോ, ഏതാണ്ട് 4 വർഷത്തിന് പുറത്തായിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചാലായി, പ്ലേറ്റ് മാറാറായി തുടങ്ങിയിട്ടുണ്ട്. ബാക്കിലോട്ട് വന്നാലും ജസ്റ്റ് നമ്മൾ രണ്ട് പേരിലോട്ട് തടവി നോക്കാം. ബാക്കും അത്യാവശ്യം സ്ക്രാച്ച് വീണ് തുടങ്ങി. സ്ക്രാച്ച് വീഴുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കിംഗ് എഫിഷ്യൻസി കുറയും. ഈ പാഡ് പിടിക്കുന്ന അത്രയും സ്ഥലങ്ങളിൽ എഫിഷ്യൻസി കുറയും, അപ്പോൾ ബ്രേക്ക് കുറവായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു വേറൊരു ചോദ്യം വരുന്നത് എന്താണെന്നാൽ, എന്താണ് റീസെയിൽ വാല്യൂ? റീസെയിൽ വാല്യൂ എന്താണെന്ന് എൻ്റെ അത് കുറേ പേര് ചോദിക്കുന്നുണ്ട്. റീസെയിൽ വാല്യൂ എങ്ങനെ ബ്രാൻഡിനെയൊക്കെ അപേക്ഷിച്ച് കുറച്ച് കൺവെർട്ടിങ് അല്ലെങ്കിൽ തരംതിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാൻ ഇപ്പം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് ബ്രാൻഡ് ഇരിപ്പുണ്ട്, ഒന്ന് ബജാജ് ഇരിപ്പുണ്ട്, അത് കഴിഞ്ഞ് KTM ഇരിപ്പുണ്ട്. ഈ രണ്ട് ബ്രാൻഡും ഒരേപോലെ വിഷയം ബ്രാൻഡാണ്. ഇപ്പോൾ KTMനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കൂടുതലും ഉള്ളതെന്ന് പറഞ്ഞാൽ റീസെയിൽ വാല്യൂ എന്ന് പറയുന്നത് KTMനാണ്. കാര്യം KTMൻ്റെ വണ്ടികൾക്ക് നിങ്ങൾ ഉള്ള ഒരു ഇതുണ്ട്, കാര്യം പൊതുവേ ഉള്ളൊരു സംസാരം എന്താണ്. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് റീസെയിൽ വാല്യൂ എന്ന് പറയുന്ന ഒരു ബൈക്കിൻ്റെ ഒരു ബ്രാൻഡിലും ഇല്ല. ഇപ്പോൾ യമഹ ആയാലും ബജാജ് ആയാലും KTM ആയാലും ഇപ്പോൾ ഏത് ബ്രാൻഡ് എടുത്താലും നമുക്ക് റീസെയിൽ വാല്യൂ എന്ന് പറയാമല്ലോ. ഇപ്പോൾ കാറിൻ്റെ സെഗ്മെൻ്റ് ആയാലും, ഇപ്പോൾ ഒരു ഐഫോൺ എടുത്താലും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇലക്ട്രോണിക്സ് സാധനം എടുത്താലും അതിലൊന്നും നമുക്ക് റീസെയിൽ വാല്യൂ അല്ലെങ്കിൽ ഒരു വാല്യൂ കിട്ടത്തില്ല. റീസെയിൽ വാല്യൂ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ 110,000 എടുത്താൽ അത് 100,000 രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ അത് റീസെയിൽ വാല്യൂ എന്ന് പറയാം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വണ്ടി, രണ്ട് വണ്ടി ഇപ്പോൾ നോക്കിയാൽ പക്ക നീറ്റാണ്, ഇതെല്ലാം പക്ക നീറ്റാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഫോർ എക്സാമ്പിൾ എൻ്റെ ഒരു വണ്ടി ബജാജിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു പാർട്സ് നമ്മൾ മേടിക്കുകയാണെങ്കിൽ ഇപ്പോൾ KTMനെ കാട്ടിയും വെച്ച് നോക്കാൻ നേരത്തെ ഒരു 50 രൂപ വ്യത്യാസം കാണാം, അല്ലെങ്കിൽ ഇപ്പോൾ 50 രൂപ കുറവ് കാണാം. അപ്പോൾ കൂടുതൽ പറയുന്നതെന്ന് പറയാം ബജാജിൻ്റെ പാർട്സ് ക്വാളിറ്റി കുറവാണ്, അല്ലെങ്കിൽ റീസെയിൽ വാല്യൂ കൊടുക്കാൻ നേരത്ത് പകുതി വിലയെ കിട്ടത്തുള്ളൂ എന്നുള്ളൊരു ഒപ്പീനിയൻ ഉണ്ട്. പക്ഷേ അത് ശരിയാണ്. കാര്യം എന്ന് പറയാം എപ്പോഴും ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വണ്ടിയെ തന്നെ ഫോർ എക്സാമ്പിൾ ഞാൻ എടുക്കുകയാണ്. ഇതിപ്പോൾ ഇറങ്ങിയ സമയത്ത് ഒരു രണ്ട് ഈ ഒരു മോഡലിന് BS4 മോഡലിന് ഇറങ്ങിയ സമയത്ത് എങ്ങനെയാണ് 230,000-40,000 രൂപ കണ്ട വില ഉണ്ടായിരുന്നു. അത് നമ്മൾ കൊടുത്തപ്പോൾ സെക്കൻഡ്, ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഈ വണ്ടി മേടിച്ചത് 180,000 രൂപയാണ്. റീസെയിൽ വാല്യൂ ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടി പക്ക നീറ്റാണ്. എങ്ങനെയാണ് ഒരു വണ്ടിയുടെ റീസെയിൽ വാല്യൂ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ നീറ്റ്നെസ്സാണ്. വണ്ടിയുടെ ഓവറോൾ നോക്കി തന്നെ യാതൊരു ഒരു സ്ക്രാച്ചസോ കാര്യങ്ങളോ, എടുത്ത് പറയേണ്ട മേജർ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഇല്ല, സെറ്റാണ് കാര്യം. പിന്നെ അടുത്ത് നോക്കാൻ നേരത്ത് ഇപ്പോൾ എൻ്റെ വണ്ടി, ഇപ്പോൾ എൻ്റെ വണ്ടി നോക്കാൻ നേരത്ത് 2017 മോഡലാണ്, BS4 മോഡലാണ്. ഞാൻ NS റീലോഞ്ച് ചെയ്ത സമയത്ത് എടുത്തതാണ്. എറൗണ്ട് ഞാനിത് 110,000 എടുത്തതാണ്. 110,000 എടുത്ത വണ്ടി ഞാനിപ്പോൾ ചോദിക്കുന്നത്, ഞാൻ ഒരു 70-75 രൂപ ചോദിക്കുന്നത്. ഉറപ്പായിട്ട് എനിക്കൊരു 70-75 രൂപ ഈ വണ്ടി കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് വണ്ടി, ഈ ഒരു വണ്ടി റീസെയിൽ വാല്യൂ ആണ്. ഈ വണ്ടി ഓടിച്ച് നോക്കും, ഓടിച്ച് നോക്കിയിട്ട് എഞ്ചിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കും, അതൊരു റീസെയിൽ വാല്യൂ ആണ്. അതുപോലെ തന്നെ ടയർ നോക്കും, ഈ ഫ്രണ്ട് ടയറുണ്ട്, അതുപോലെ തന്നെ ബാക്ക് ടയറുണ്ട്, ചെയിൻ സ്പ്രാക്കറ്റുണ്ട്, വണ്ടിയുടെ പ്രോപ്പറായിട്ട് ഒരു സ്ക്രാച്ചസോ കാര്യങ്ങളോ ഇല്ല, അതുപോലെ വണ്ടി നീറ്റാണ്. ഇപ്പോൾ ഹാൻഡിലിങ്ങിൻ്റെ ഭാഗത്തായാലും ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തായാലും യാതൊരു പ്രശ്നമില്ല. എനിക്ക് ഞാൻ 80 രൂപ ചോദിച്ചാലും 80 രൂപ തരാനും എനിക്ക് ചിലപ്പോൾ ഈ വണ്ടിക്ക് ആൾ കാണും. അതുകൊണ്ട് 80 രൂപ എനിക്ക് റീസെയിൽ വാല്യൂ ആണ്. കാര്യം എന്ന് പറയാം ഞാനിത് എടുക്കാൻ 110,000 110 എടുക്കുമ്പോൾ എനിക്കൊരു 80 രൂപ കിട്ടി തന്നെ പക്കാണ്. കാര്യം 5 വർഷത്തോളം ആവാൻ പോകണം വണ്ടി എടുത്തിട്ട്, 5 വർഷത്തോളം ആയിട്ടുണ്ട് ഈ വണ്ടി. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കാൻ നേരത്ത് പക്ക. അപ്പോൾ ഒരു ബ്രാൻഡിലും അല്ല റീസെയിൽ വാല്യൂ ഇരിക്കണം. റീസെയിൽ വാല്യൂ എന്ന് പറയുന്ന ഒരു കസ്റ്റമർ ഒരു വണ്ടി സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ വണ്ടി എങ്ങനെ കൊണ്ട് നടക്കുന്നു, അത് സർവീസും കാര്യങ്ങളും ചെയ്ത് കൊണ്ട് നടക്കുന്നതിനാണ് റീസെയിൽ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ റീസെയിൽ വാല്യൂവിനെ പറ്റിയുള്ള ഡൗട്ട് ഇങ്ങനെ ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ നേക്കഡ് വണ്ടിയാകുമ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഹാൻഡിൽ ഈ ഒരു പോർഷൻ ബെൻഡുണ്ടോ എന്ന് നോക്കാം. പിന്നെ മീറ്റർ കൺസോൾ പ്രോപ്പറായിട്ടുണ്ട്, വർക്കിംഗ് ആണോ എന്ന് നോക്കാം. കറക്റ്റായിട്ട് നോക്കണം കേട്ടോ, KTMൻ്റെ ഇഷ്ടംപോലെ മീറ്റർ കംപ്ലയിൻറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ സ്വിച്ചസൊക്കെ നോക്കുക, അതൊക്കെ നല്ല രീതിക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ജെനുവിൻ പാർട്സ് ആണെന്ന് നോക്കാം കേട്ടോ, എല്ലാം ജെനുവിൻ പാർട്സ് ആണെന്ന് നല്ല രീതിക്ക് ചെക്ക് ചെയ്യുക. പിന്നെ അലോയി ബെൻഡുണ്ടോ, അലോയിക്ക് സ്ക്രാച്ച് ഉണ്ടോ എന്ന് നോക്കുക. അലോയി സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നല്ല രീതിക്ക് ചെക്ക് ചെയ്യുക. കാര്യം അലോയി ബെൻഡ് വരും, അങ്ങനെ ഇഷ്ടംപോലെ കേസ് എനിക്കറിയാം. അലോയി ബെൻഡ് വന്നുകഴിഞ്ഞാൽ നമുക്ക് റൈഡിങ് കംഫർട്ടബിൾ കുറയും, കാര്യം കുതിക്കും വണ്ടി. ആ ഒരു സെക്സ്മെൻറ്റൊക്കെ നിങ്ങൾ കറക്റ്റ് നോക്കുക. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന റൈഡ് ചെയ്ത് നോക്കുക. റൈഡ് ചെയ്തിട്ട് എന്തെങ്കിലും കംപ്ലയിൻസ് ഒക്കെ ഉണ്ടോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു പോർഷൻ മിക്ക RC-യിലും കംപ്ലയിൻ്റ് ആവാറുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുവന്നിടത്ത് അവർ ലോക്ക് പൊട്ടിക്കാറുണ്ട്. ഇതിൻ്റെ അകത്തുള്ള ലോക്ക് പൊട്ടിക്കഴിഞ്ഞാൽ ഇത് കിടന്ന് ലൂസായിട്ട് കിടന്നടിക്കുക, അതൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളെ സീറ്റിൻ്റെ ഭാഗത്ത് നോക്കുക, സീറ്റ് കീറിയിട്ടുണ്ടോ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു പോർഷൻസൊക്കെ ഉണ്ടല്ലോ, വണ്ടി വീണ് കഴിഞ്ഞാൽ കീറിയിട്ട് രണ്ടാമത് ഒട്ടിച്ചൊക്കെ വയ്ക്കുക. അതുപോലെ തന്നെ അത്യാവശ്യം റേറ്റുള്ളൊരു സീറ്റാണ്.
റൈഡർ സീറ്റും നല്ലൊരു വില വരുന്നുണ്ട്. അത് നോക്കാം. ജസ്റ്റ് വണ്ടിയുടെ പുറത്തൊന്ന് കയറിയിരിക്കാം. നമ്മൾ മീറ്റർ ഓണാകാൻ നേരത്ത് മീറ്റർ പ്രോപ്പറായിട്ട് വർക്കാവുന്നുണ്ട്. ഫ്യൂൽ ഇഞ്ചക്ഷൻ്റെ വർക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും യാതൊരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി ഒറ്റ അടിക്ക് സ്റ്റാർട്ടായി. അപ്പോൾ ബാറ്ററിയുടെ ഭാഗത്തുനിന്ന് ഇഷ്യൂസൊന്നുമില്ല. ഇപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിപ്പോൾ വണ്ടി റൈഡ് ചെയ്യുക. റൈഡ് ചെയ്ത് നോക്കാൻ നേരത്ത് വണ്ടി തെറിപ്പുണ്ടോ നോക്കാം. സസ്പെൻഷൻ്റെ ഭാഗത്ത് തെറിപ്പുണ്ടോ അല്ലെങ്കിൽ അലോയി ബെൻഡുണ്ടെങ്കിലും തെറിപ്പ് വരും കേട്ടോ. പിന്നെ കോണും ബാളിങ്ങിൻ്റെ ഇഷ്യൂസ് ഉണ്ടോയെന്ന് നോക്കാം. വണ്ടി ഒന്ന് ജസ്റ്റ് കൈവിട്ട് ഓടിക്കാൻ നേരത്തെ ഏതെങ്കിലും സൈഡിലോട്ട് പ്രോപ്പറായിട്ട് കയറി പോവുക, ഒരു സൈഡിലോട്ട് മാത്രം ബെൻഡ് ചെയ്ത് പിടിക്കുക, അങ്ങനെയുള്ള ഇഷ്യൂസ് വല്ലതും ഉണ്ടോയെന്ന് നോക്കാം. പിന്നെ ഈ ഒരു ടൂ പീസ് ഇപ്പം ഹാൻഡിൽ ബെൻഡിങ് അത് നമുക്ക് കറക്റ്റ് അറിയാമല്ലോ. ഓടിച്ച് നോക്കുമ്പോഴും അറിയാൻ പറ്റും, വണ്ടി നിർത്തി വെച്ചാലും കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു മീറ്റർ കൺസോളിൽ എല്ലാ ഇൻഡിക്കേഷൻസും കാണിക്കുന്നുണ്ടോ നോക്കാം. ഇപ്പം നോക്കിയാൽ ലോ ഫ്യൂലാണ്, ലോ ഫ്യൂൽ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു ഇൻഡിക്കേഷൻ കത്തി കിടക്കണം. അത് കുഴപ്പമില്ല. പിന്നെ ബ്രേക്കിങ്ങിൻ്റെ വർക്കിംഗ് കാര്യങ്ങൾ, അത് നമ്മളിങ്ങനെ വണ്ടി നല്ല സ്പീഡിൽ വന്നിട്ട് ഒന്ന് ബ്രേക്കൊക്കെ പിടിച്ച് നോക്കാം. കാരണം ചില സമയങ്ങളിൽ ഔട്ടിയാ കിട്ടില്ല, താന്നങ്ങ് പോകത്തേ ഉള്ളൂ, ബ്രേക്കിംഗ് കിട്ടില്ല. അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ സിലിണ്ടർ കംപ്ലൈൻറ്റാണ്, മാസ് സിലിണ്ടർ കംപ്ലൈൻറ്റാണ്. അത് കഴിഞ്ഞിട്ട് ക്ലച്ച് വെയ്സ് ഉണ്ടല്ലോ, ക്ലച്ച് വെയ്സ് താങ്ങലുണ്ടോ അല്ലെങ്കിൽ പവർ കറക്റ്റ് കൺവേർട്ട് ചെയ്ത് വരുന്നുണ്ടോ എന്ന് നോക്കണം. അതൊന്നുമില്ല, നമ്മൾ ഈ കണ്ട കൈ കൊടുക്കുക. കൈ കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വണ്ടി ഓടിച്ചു നോക്കാം. ഈ വണ്ടി പക്ക പ്രോപ്പറാണ് കേട്ടോ. കറക്റ്റ് ആ കൺവേർട്ട് സ്പീഡെല്ലാം കിട്ടുന്നുണ്ട്. യാതൊരുവിധ ലാഗോ കാര്യങ്ങളൊന്നുമില്ല. KTMനെ സംബന്ധിച്ചിടത്തോളം പവർ ലോസ് വരുന്നുണ്ടെങ്കിൽ എന്തോ കുറച്ച് സെൻസേഴ്സിൻ്റെ കംപ്ലൈൻറ്റാണ്. ഇതിൽ കൂടുതലും സെൻസേഴ്സാണ്. ഇപ്പോൾ എൻ്റെ വണ്ടിയിൽ സെൻസർ കുറവാണ്. അതായത് കാർബേറ്റർ വണ്ടിയാണ്, ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിയാണെങ്കിൽ ഓക്കെയാണ്, സെൻസേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ കാർബേറ്റർ വണ്ടിയിൽ സെൻസേഴ്സ് കുറവാണ്. അപ്പോൾ അതിൽ കംപ്ലൈൻറ്റ് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതലും മെക്കാനിക്കൽ റിയാക്ഷൻസ് ആണ്. കൂടുതൽ നമ്മൾ ഈ ത്രോട്ടിൽ ചെയ്യുമ്പോൾ നടക്കുന്ന ഒരു മെക്കാനിക്കൽ റിയാക്ഷൻ, നമ്മൾ ഈ ത്രോട്ടിൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ അത് എയർ ഫ്യൂൽ മിക്സ്ഡും കാര്യങ്ങളൊക്കെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ NS200 പറയുന്നത് NS കാർബേറ്റർ വണ്ടികളാണ്. ഇപ്പോൾ ഈ ഒരു വണ്ടിയാണെങ്കിൽ പക്ക സെൻസറാണ്, അല്ലെങ്കിൽ ECU ആണ്. ഇവിടെ ഈ ഒരു സാധനം തിരിക്കുമ്പോഴും സെൻസർ ചെയ്തിട്ട് എത്ര എയർ ഫ്യൂൽ വേണം കാര്യങ്ങളെല്ലാം നോക്കുന്ന സെൻസേഴ്സാണ്. ഇപ്പോൾ എക്സോസിൻ്റെ ഭാഗത്ത് പോകാൻ നേരത്തെ എക്സോസിൻ്റെ അവിടെ ഓട്ടോ സെൻസർ ഉൾപ്പെടെ ഈ ഒരു വണ്ടിക്ക് വരുന്നുണ്ട്. ഓട്ടോ സെൻസറിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ എടുക്കുന്ന ഫ്യൂലിൻ്റെ എയറിൻ്റെ അളവ് കുറവാണെങ്കിൽ അത് സെൻസ് ചെയ്തിട്ട് കറക്റ്റ് പവർ കറക്റ്റ് കൺവേർട്ട് ചെയ്ത് കിട്ടാൻ വേണ്ടിയുള്ള ഒരു ഇഷ്യൂസൊക്കെയാണ് നമ്മൾ ഈ ഒരു സെൻസേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെൻസേഴ്സിൻ്റെയൊക്കെ കംപ്ലൈൻറ്റ് വരുമ്പോൾ മാത്രമേ KTM വണ്ടികൾക്ക് പവർ ലോസിങ് വരുള്ളൂ. പിന്നെ വണ്ടിയുടെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് എഞ്ചിൻ്റെ ഭാഗത്തോട്ടൊക്കെ ഒന്ന് നോക്കുക. സൗണ്ടൊക്കെ എങ്ങനെ, ഭയങ്കരമായിട്ടുള്ള സൗണ്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ഫ്ലൂയിഡ് ടിന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഓസസൊക്കെ ലീക്കുണ്ടോ, അതുപോലെ തന്നെ ഇവിടെയൊക്കെ ബെൻഡുണ്ടോ എന്ന് നോക്കുക. ഇത്രയൊക്കെ ഉള്ളൂ പ്രോപ്പറായിട്ട് നോക്കുക. ഇപ്പോൾ ഏത് വണ്ടിയായാലും നമ്മൾ സെയിം മെത്തേഡിൽ തന്നെ നോക്കുക. ഇപ്പോൾ NS200 ആണ് എടുക്കുന്നത്. NS200 സെക്കൻഡ് ഹാൻഡ് എടുക്കാനാണ് ഏറ്റവും കൂടുതൽ ഡൗട്ട്സ് ഉള്ളത് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതലും പവർ ലോസിങ് വരുന്ന NS200. NS200 ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 5000 RPM 5000-7000 RPM ഏറ്റവും കൂടുതൽ പവർ ലോസ് വരുന്നത് കേട്ടോ. അത് നമ്മൾ ഈ സെയിം മെത്തേഡ് തന്നെ യൂസ് ചെയ്യുക. കാര്യം പെട്ടെന്ന് ആ വണ്ടി ക്വിക്കായിട്ട് കൈ കൊടുത്തെടുക്കാൻ നേരത്ത് വണ്ടി പമ്മും, നല്ല രീതിക്ക് പമ്മും. ഇപ്പോൾ NS200 BS6 ഫ്യൂൽ ഇഞ്ചക്ഷൻ ആക്കിയിട്ടുണ്ട്. ഫ്യൂൽ ഇഞ്ചക്ഷൻ ആക്കുകയാണെങ്കിൽ ഓട്ടോ സെൻസേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെ പവർ റേഷ്യോ ഒക്കെ കറക്റ്റ് കൺവേർട്ടായി വരും. പക്ഷേ കാർബേറ്റർ വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ എയർ ഫ്യൂൽ മിക്സർ ഉണ്ടല്ലോ, അത് നമ്മൾ വെളിയിൽ നിന്ന് എടുക്കും. വെളിയിലിപ്പം അതെല്ലാം ഒരു ട്യൂണിംഗ് ആണ്. രണ്ട് മൂന്ന് സ്ക്രൂസിലാണ് ട്യൂൺ ചെയ്ത് വയ്ക്കുന്നത്. നിങ്ങളിപ്പോൾ കാർബേറ്റർ ട്യൂണിംഗ് കേട്ടിട്ടുണ്ട്, ആ ഒരു ട്യൂണിങ്ങിലാണ് അതിൻ്റെ പവർ ഇരിക്കുന്നത്. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് ECU റീമാപ്പ് ചെയ്ത് തന്നെ നമുക്ക് നമ്മളെ വണ്ടിയിൽ പവർ കൂട്ടാൻ പറ്റും. പക്ഷേ കാർബേറ്റർ വണ്ടിയിൽ അങ്ങനെയല്ല. കാർബേറ്റർ കൊണ്ട് ട്യൂൺ ചെയ്യണം, അതായത് എയർ ഫ്യൂൽ മിക്സറിൻ്റെ അളവ് നമ്മളേതായിട്ടുള്ള രീതിക്ക് കൂട്ടി വയ്ക്കണം. അപ്പോഴത്തേക്ക് ആ വണ്ടിക്ക് പവർ കൂടും. പിന്നെ അതിൻ്റെ CDI ഉണ്ട്. CDIയിലും കുറച്ച് മാപ്പിംഗ് ചെയ്ത് കൊടുക്കാൻ നേരത്ത് ആ ഒരു CDIയിൽ എന്താണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്പാർക്കിംഗ് ആണ്. സ്പാർക്ക് എത്ര അളവിൽ കൊടുക്കണമെന്നുള്ള ഒരു മാപ്പിംഗ് മാത്രമേ നമ്മളെ CDIയിൽ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം കൺട്രോൾ മാനുവലാണ്. എയർ ഫ്യൂൽ മിക്സർ മാനുവലായിട്ടാണ് അതിൽ കൺട്രോൾ ചെയ്യണം. പക്ഷേ ഈ ഒരു വണ്ടിയിൽ എല്ലാ ECU ടൈലാണ്. എയർ ഫ്യൂൽ മിക്സർ ആയാലും സ്പാർക്കിംഗ് ആയാലും എല്ലാം ഈ ഒരു വണ്ടിയിൽ എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ECU ചെയ്യുന്നത്. യാതൊരുവിധ മെക്കാനിക്കൽ റിയാക്ഷൻസ് ഇതിലില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി എടുക്കാൻ നേരത്ത് മെയിനായിട്ട് എന്തെങ്കിലും പ്രോപ്പറായിട്ട് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഫ്യൂൽ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ ഫ്യൂൽ പമ്പ് കംപ്ലൈൻറ്റ് വരിക അല്ലെങ്കിൽ സെൻസേഴ്സ് കംപ്ലൈൻറ്റ് വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമേ ഇതിൻ്റെ പവർ ലോസിങ് വരുള്ളൂ. അപ്പോൾ അത് മെയിനായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു വണ്ടിയുടെ വിലയൊക്കെ അറിയാമെന്നുള്ള ഒരാളെ കൊണ്ട് കറക്റ്റ് നോക്കി വണ്ടി കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കിയെടുക്കുക. പിന്നെ മൈലേജ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ സർവീസിലാണ് മൈലേജ് ഇരിക്കുന്നത്. പിന്നെ പ്രോപ്പറായിട്ടുള്ള സർവീസ്, ഓയിൽ ചേഞ്ചിങ്,
ആ വാഷിങ് ലൂബ് ലൂബ്രിക്കേഷൻ ആണ് ഒരു വണ്ടിയുടെ മൈലേജ് എന്ന് പറയുന്നത്. എപ്പോഴും വണ്ടി ഇപ്പോഴും ലൂബ്രിക്കേറ്റ് ചെയ്ത് യൂസ് ചെയ്യുക. ചെയിൻ സ്പ്രാക്കറ്റിൻ്റെ ഭാഗത്ത് കൂടുതലും മൈലേജിൻ്റെ ഒരു പങ്ക് കൊടുക്കുന്നുണ്ട്. കാര്യം ഈ ചെയിൻ കറങ്ങിയാണല്ലോ നമ്മളെ വണ്ടി മൂവ് ആവുന്നത്. അപ്പോൾ അവിടെ അത്ര കൂടുതലും അഴുക്ക് വന്ന് കയറാൻ നേരത്ത് വണ്ടിക്ക് ഒരു ആ ചെയിൻ സ്മൂത്തിങ് ഉണ്ടല്ലോ, അതിനെത്തി കൂടെ എഫേർട്ട് കൊടുക്കേണ്ടി ഒരു എഞ്ചിൻ. അപ്പോൾ ആ ഒരു എഫേർട്ട് നമ്മൾ കുറയ്ക്കണം. കാര്യം എന്ന് പറയാം, നമ്മളിപ്പോൾ ഒരു ഇറക്കം ഇറങ്ങി ഓടി വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പ്രോപ്പറായിട്ട് ഇറങ്ങിപ്പോൾ പെട്ടെന്ന് നിൽക്കാൻ ഭയങ്കര പാടായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ അത് ഇറക്കം ഇറങ്ങി ആ ഒരു സിസ്റ്റം നമ്മൾ ചെയിൻ ലൂബ് ചെയ്യുന്ന സമയത്ത് ചെയിൻ്റെ ഭാഗത്തുണ്ടാവും, ഭയങ്കര സ്മൂത്തായിരിക്കും, ഭയങ്കര സ്മൂത്തായിരിക്കും, നല്ല രീതിക്ക് സ്മൂത്തായിട്ട് കറങ്ങും. അപ്പോൾ ആ ഒരു ഫീല് നമുക്ക് ചെയിൻ്റെ ഭാഗത്ത് കിട്ടാൻ നടന്ന് മൈലേജ് ഇൻക്രീസ് ആവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മൈലേജ് കൂടുക. കൂടുതലും പേര് എൻ്റെ അടുത്ത് ചോദിക്കും, അച്ഛന എൻ്റെ വണ്ടിക്ക് മൈലേജ് ഇല്ല, മൈലേജ് കുറവാണ്, എത്ര അടിച്ചിട്ടും മൈലേജ് കിട്ടുന്നില്ല, ഭയങ്കര ഷോക്കുമാണ്, ഇതാണ് പ്രശ്നം. ഇപ്പം നമ്മളിപ്പം എഫ് ഐ വണ്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. മറ്റേ കാർബേറ്റർ വണ്ടിയാണെങ്കിൽ നമ്മൾ കാർബേറ്റർ ക്ലീൻ ചെയ്യേണ്ടി വരും. കാർബേറ്ററിൻ്റെ അത് കരട് കയറുക, അല്ലെങ്കിൽ കാർബേറ്ററിൻ്റെ ട്യൂണിങ്ങിൽ മാറുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൈലേജ് ഷോക്കാവും. വേറെ ഒക്കെ ഓക്കെയാണ്. അപ്പോൾ അവിടെ നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. മച്ചാൻ വരെ ഓണല്ലേ? ഓണാണ്. പോത്തങ്കോട് നിന്ന് കടലാണിപ്പാറ കാണാൻ വന്നിന്. കടലാണിപ്പാറ കൂടുതൽ കണ്ടത് ആരെ വീഡിയോ എന്നാണ്? എപ്പോഴും കടലാണി പറയാനല്ലേ. ഇന്ന് പ്രതീക്ഷയാണ് വന്നത്, എന്നെ ഇവിടെ കാണുമെന്ന് പ്രതീക്ഷയാണ് വന്നത്. അപ്പം എന്തായാലും കണ്ടു. ഓരോരുത്തർ പേര് പറഞ്ഞു. അജ്മൽ, ഷബിൻ, ഷഫിൻ. അപ്പം എല്ലാവരും അവരുടെ പേര്. അപ്പം എന്തായാലും മൊത്തം എത്ര ടീമായിട്ടാണ് വന്നത്? ആറ് പേരായിട്ട് വന്ന്. ഇവിടെ നല്ല കൊട്ടം വെയിൽ കൊള്ളാൻ തന്നെ വന്ന. പവറാവട്ടെ എന്തായാലും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു മച്ചാൻ വരെ നമ്മളന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ട് കണ്ടു കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കയറുന്നത്. ബൈ ബൈ. ഓക്കെ ബൈ.